ഉസൂറിലേക്ക് വിശദമായി. വിവാദ പ്രസംഗത്തിന്റെ അടിസ്ഥാനത്തിൽ CPM ഇടുക്കി ജില്ലാ സെക്രട്ടറി എം എം മണിക്കെതിരെ തൊടുപുഴ പോലീസ് കേസെടുത്ത് FIR സമർപ്പിച്ചു. കൊലക്കുറ്റമടക്കമുള്ള വകുപ്പുകൾ പ്രകാരമാണ് മണിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കൊലക്കുറ്റം, ഗൂഢാലോചന, കുറ്റകൃത്യത്തിന് കൂട്ടുനിൽക്കൽ തുടങ്ങി ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് എം എം മണിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. മണിയുടെ വിവാദ പ്രസംഗം തെളിവായി സ്വീകരിച്ചാണ് പോലീസിന്റെ നടപടി. ഇതിന്റെ അടിസ്ഥാനത്തിൽ മണിയെ പ്രതിയാക്കി പോലീസ് FIR സമർപ്പിച്ചു. തൊടുപുഴ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് FIR സമർപ്പിച്ചിരിക്കുന്നത്. 3 കേസുകളിലായാണ് മണിയെയും മറ്റുള്ളവരെയും പ്രതി ചേർത്തിട്ടുള്ളത്. വിവാദ പ്രസംഗത്തിന്റെ അടിസ്ഥാനത്തിൽ മണിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കാൻ സർക്കാരിന് നിയമോപദേശം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് DGP നിർദ്ദേശപ്രകാരമാണ് പോലീസ് കേസെടുത്തത്. അതേസമയം കേസെടുത്തെങ്കിലും മണിയെ അറസ്റ്റ് ചെയ്യുന്നത് സംബന്ധിച്ച് വ്യക്തമായ തീരുമാനമുണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് CPM ഇടുക്കിയിൽ നടത്തിയ രാഷ്ട്രീയ കൊലപാതകങ്ങളെക്കുറിച്ച് എം എം മണി വിവാദ പ്രസംഗം നടത്തിയത്. പ്രസംഗത്തിൽ മണി പരാമർശിച്ച കൊലപാതക കേസുകളെല്ലാം നേരത്തെ ഒത്തുതീർപ്പായിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ്, ഇടുക്കി. ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കാൻ CPM നേതാവ് KK ജയചന്ദ്രൻ, MLA, CPI നേതാവ് KK ശിവരാമൻ, PC ജോർജ്, അഡ്വക്കേറ്റ് PP ഉദയഭാനു എന്നിവരെ ചേരുന്നു. ആദ്യം ശ്രീ KK ജയചന്ദ്രൻ, CPM ജില്ലാ സെക്രട്ടറിക്കെതിരെ ഗൂഢാലോചന കുറ്റം, കൊലപാതക കുറ്റം അടക്കമുള്ള കേസുകൾ ചുമത്തി FIR സമർപ്പിച്ചിരിക്കുന്നു. എന്താണ് പ്രതികരണം? അവിടെ നടത്തിയ പ്രസംഗം ഏതോ ഒരു യോഗത്തിന്റെ ഭാഗമായി വന്നപ്പോ വിശദീകരണത്തിന്റെ ഇടയിൽ പറഞ്ഞതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ അവിടെ ഇല്ല, തിരുവനന്തപുരത്താണ് ഉള്ളത്. അപ്പോ ആ വിഷയത്തെ സംബന്ധിച്ച് ഞങ്ങളുടെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി വ്യക്തമായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അത് സംബന്ധിച്ച് ചർച്ച ചെയ്ത് വ്യക്തമായ നിലപാടുകൾ, ഉചിതമായ നിലപാടുകൾ പാർട്ടി സ്വീകരിക്കും. ശ്രീ KK ജയചന്ദ്രൻ, MM മണി നടത്തിയ പ്രസംഗത്തിന്റെ സാഹചര്യമോ അദ്ദേഹം പാർട്ടി നടപടികളിൽ നിന്ന് അല്ലെങ്കിൽ അതിൽ നിന്ന് വ്യതിചലിച്ചു പ്രസംഗിച്ചോ എന്നുള്ളതല്ല പ്രശ്നം. അവിടെ നടന്ന കൊലപാതകങ്ങൾ തനിക്കും പാർട്ടിക്കും അറിവുള്ളതായിരുന്നു എന്നുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗം തെളിവായി എടുത്തുകൊണ്ട് അദ്ദേഹത്തെ പ്രതി ചേർത്ത് കേസെടുത്തിരിക്കുകയാണ്. ആ കേസെടുത്ത നടപടിയോടുള്ള താങ്കളുടെ പ്രതികരണം എന്താണ്? അതിപ്പം പിന്നെ കേസെടുത്തിട്ടുണ്ടല്ലോ. ആ കേസെടുത്തിരിക്കുന്നത് സംബന്ധിച്ച് അതിന്റെ നിയമപരമായ വശങ്ങൾ നോക്കിക്കൊണ്ട് മാത്രമേ എനിക്ക് അത് സംബന്ധിച്ച് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ ഒരു നടപടി ഒരു ഘട്ടത്തിലും സ്വീകരിച്ചിട്ടില്ല. അതേത് സാഹചര്യത്തിലാണ് അദ്ദേഹം പറഞ്ഞത് എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമല്ല. ശ്രീ ജയചന്ദ്രൻ, 118, 120B അതേപോലെ 302 പോലുള്ള വകുപ്പുകൾ വളരെ ശക്തമായ വകുപ്പുകളാണ്. ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയെ ഇത്രയും കടുത്ത വകുപ്പുകൾ പ്രകാരം കേസ് ചുമത്തുന്നത് ഒന്നുകിൽ രാഷ്ട്രീയ പ്രേരിതമാണെന്നുള്ള അഭിപ്രായം താങ്കൾക്കുണ്ടാവണം, അല്ലെങ്കിൽ കേസെടുക്കട്ടെ, അന്വേഷണം തുടരട്ടെ, അതുമായി സഹകരിക്കും എന്നുള്ള നിലപാടുണ്ടാവണം. ഇതിൽ ഏതാണ് താങ്കളുടെ നിലപാട്? അല്ല, കേസുമായി ഞങ്ങൾ നിയമപരമായി തന്നെ നേരിടും. കാരണം അതൊരു പിന്നെ അത്തരം ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. പക്ഷെ ഇതിനകത്തൊരു രാഷ്ട്രീയമായ നിലപാടും ഉണ്ട്. എന്തുകൊണ്ട്? MM ഹസന്റെ പ്രസ്താവനയുണ്ട്. MM ഹസൻ പറഞ്ഞത് മാർക്സിസ്റ്റുകാരെ ഞങ്ങൾ കൊന്നിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായും മണിയ്ക്കെതിരായി കേസെടുത്തതുപോലെ തന്നെ ആർക്കൊക്കെ ആരെയൊക്കെയാണ് കൊന്നിരിക്കുന്നത് എന്നുള്ള കാര്യം വിശദമാക്കാൻ അത് കണ്ടുപിടിക്കാനും ബാധ്യതയുള്ളതല്ലേ? അത്തരമൊരു നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ലല്ലോ. ശ്രീ ജയചന്ദ്രൻ, പൊതുവേദിയിൽ നടത്തിയ പ്രസംഗത്തെ കുറിച്ച് താൻ ഉദ്ദേശിച്ചത് അതല്ല എന്നും മറ്റൊന്നാണെന്നും അദ്ദേഹം തന്നെ പരസ്യമായി പറഞ്ഞ സാഹചര്യത്തിൽ ഈ കേസ് നിലനിൽക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? അല്ല, അതിന്റെ സാങ്കേതികത്തിലേക്കൊന്നും ഞങ്ങൾ അതെല്ലാം കേസ് വരുന്ന മുറയ്ക്ക് പരിശോധിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ തിരിച്ചു വരാം. ശ്രീ KK ശിവരാമൻ, രണ്ട് തലത്തിൽ ഈ വിഷയത്തെ കാണാം. ഒന്ന് നിയമപരമായിട്ട് ഇതിനകത്ത് അവശേഷിക്കുന്ന പ്രശ്നങ്ങൾ, മറ്റൊന്ന് രാഷ്ട്രീയ ധാർമ്മികതയും. MM മണി ഒരുപാട് വിവാദ പ്രസ്താവനകളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം നടത്തിയ പ്രസ്താവന ഇന്ന് ദേശീയ തലത്തിൽ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ, പ്രത്യേകിച്ച് CPM പ്രതിരോധത്തിലും പ്രതിക്കൂട്ടിലും നിർത്തിയിരിക്കുകയാണ്. MM മണിയുടെ സ്വതസിദ്ധമായ ശൈലി അംഗീകരിക്കുമ്പോൾ തന്നെ ഈ പ്രസംഗം അദ്ദേഹത്തിന് ഒഴിവാക്കാമായിരുന്നതല്ലേ? അതല്ല അദ്ദേഹം ബോധപൂർവം പറഞ്ഞതാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? തീർച്ചയായും ഈ പ്രസംഗം അദ്ദേഹം ഒഴിവാക്കേണ്ടതായിരുന്നു. ബോധപൂർവം പറഞ്ഞതാണ് എന്ന് ഞാൻ കരുതുന്നില്ല. എന്താണെങ്കിലും അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നു. നിയമം അതിന്റെ വഴിക്ക് പോകട്ടെ. കാടാമറയത്ത് എന്തെങ്കിലും സത്യങ്ങൾ ഉണ്ടെങ്കിൽ ആ സത്യങ്ങൾ പുറത്തു വരട്ടെ. കുറ്റവാളികൾ രക്ഷപ്പെട്ടവരുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടട്ടെ. അത് നീതിപൂർവമായിരിക്കണം എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഗവൺമെന്റിന് കഴിയണം. ഒരു പ്രസംഗത്തിന്റെ മാത്രം അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഗവൺമെന്റ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. ശ്രീ ശിവരാമൻ, ഏതർത്ഥത്തിലായാലും ഇത്തരം ഒരു അന്വേഷണം നടത്താനുള്ള സർക്കാർ തീരുമാനത്തെ താങ്കൾ സ്വാഗതം ചെയ്യുന്നുണ്ടോ, അതോ അതിൽ രാഷ്ട്രീയമുണ്ടെന്നുള്ള ആരോപണമുണ്ടോ? അല്ല, നിയമം അതിന്റെ വഴിക്ക് പോകട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം
അത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിലും നല്ലതായിരിക്കും സത്യസന്ധമായ അന്വേഷണമാണെങ്കിൽ. പക്ഷെ ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ, ഇപ്പോൾ നടക്കുന്ന പ്രസംഗങ്ങൾ, അതെല്ലാം രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമാണെന്ന സംശയം സാമാന്യ ജനങ്ങൾക്കുണ്ട് എന്ന് കൂടി ഞാൻ സൂചിപ്പിക്കുന്നു. ഈ രാഷ്ട്രീയ പകപോക്കൽ എന്ന് പറയുന്നത് എം എം മണിക്കെതിരെ എടുത്ത കേസാണോ, അതല്ല എം എം മണി നടത്തിയ പ്രസംഗവും അതിന്റെ പരിധിയിൽ വരുമോ? എം എം മണിക്കെതിരെ എടുക്കുന്ന കേസിനെ കുറിച്ച് മാത്രമേ ഞാൻ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായി കേരളത്തിൽ ഈ സി പി എമ്മിനെതിരെ സംഘടിതമായ ഒരു ആക്രമണം നടക്കുന്നുണ്ട്. അത് കൊലപാതകികളുടെയും ക്രിമിനലുകളുടെയും പാർട്ടിയാണ് എന്ന ധാരണ ജനങ്ങളിൽ പതിക്കുന്നതിന് വേണ്ടിയുള്ള സംഘടിതമായ ഒരു ശ്രമം നടക്കുന്നുണ്ട്. ആ ശ്രമത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത്, ഇവിടെ എം എം മണി നടത്തിയ പ്രസംഗത്തോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. അതിനെക്കുറിച്ച് ഗവൺമെന്റ് അന്വേഷിക്കാൻ തീരുമാനിച്ചു, പുനരന്വേഷണം തീരുമാനിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വാഗതം ചെയ്യുകയാണ്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണം, നിയമത്തെ ബലം പ്രയോഗിച്ച് വഴി തിരിച്ചു വിടരുത് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളൂ. താങ്കൾ പറഞ്ഞതുപോലെ ഇത്തരം വിമർശനങ്ങൾ സി പി എമ്മിനെതിരെ ശക്തമായി ഉയരുമ്പോൾ ഒരു പക്ഷേ പരോക്ഷമായിട്ട് അതിൽ സംശയമോ അല്ലെങ്കിൽ അത് ശരിവെക്കുന്ന നിലപാട് സി പി ഐ എപ്പോഴെങ്കിലും ഒക്കെ സ്വീകരിച്ചിട്ടില്ലേ? പ്രത്യേകിച്ച് ഇന്ന് എ ബി വർദ്ധൻ പറഞ്ഞിരിക്കുന്നത് ഒരു തരത്തിലും ഇത് അംഗീകരിക്കാനാവില്ലെന്നും എം എം മണിക്കെതിരെ നടപടി വേണമെന്നുമാണ്. അല്ല, അത് ആ പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് കൊലപാതകങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. സ്വാഭാവികമായും അത് പറയും, സി പി എം സ്വാഗതം ചെയ്തിട്ടുണ്ട്, സി പി എമ്മിന്റെ അഖിലേന്ത്യ നേതൃത്വം അന്വേഷണത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്, ഇത് ശരിയാണെന്ന് നടപടിയെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഇടതുപക്ഷ നേതാക്കന്മാർക്ക് അഖിലേന്ത്യ നേതൃത്വത്തിൽ പറയാൻ കഴിയൂ. ആ അടിസ്ഥാനത്തിലാണ് ഞാൻ തിരിച്ചു വരാം. ചീഫ് ഇപ്പൊ പി സി ജോർജ് ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ പി സി ജോർജ്, ഒരു കുറ്റകൃത്യം തടയാനുള്ള സാഹചര്യം ഉണ്ടായിട്ടും അദ്ദേഹം തടഞ്ഞില്ല, അത് ഒഴിവാക്കാമായിരുന്നു 118. ഈ വകുപ്പ് ഒരുപക്ഷെ അദ്ദേഹത്തിനെതിരെ നിലനിൽക്കാൻ സാധ്യതയുള്ളപ്പോൾ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ 302 120 പോലെയുള്ള വകുപ്പുകൾ ഇത്രയും മുമ്പ് നടന്ന ഒരു കേസിനെ കുറിച്ച് ഒരു പ്രസംഗത്തിന്റെ പേരിൽ എം എം മണിക്കെതിരെ നിലനിൽക്കുമോ എന്നുള്ള സംശയം നിയമം അറിയാവുന്ന പലരും ഇതിനോടകം തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. യു ഡി എഫിന് ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ടോ എം എം മണിക്കെതിരെ ഇത്രയും കടുത്ത വ്യവസ്ഥകൾ ചുമത്തിക്കൊണ്ട് കേസെടുത്തതിന് മുന്നിൽ? ഞാൻ ആദ്യമേ പറയട്ടെ, യാതൊരു രാഷ്ട്രീയ ലക്ഷ്യവുമില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണമെന്ന കാഴ്ചപ്പാട് മാത്രമേ യു ഡി എഫിനുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് നിയമവിദഗ്ധർ പറഞ്ഞ നിയമം അറിയാവുന്നവരാണെങ്കിൽ 302 തന്നെ മണിസഖാവിന്റെ പേര് വരും എന്നറിയാം. കാരണം എന്താ, അദ്ദേഹം വളരെ പച്ചയായിട്ട് മണിസഖാവിനെ അറിയാവുന്നവരാണെങ്കിൽ, ഇപ്പൊ ചർച്ച പങ്കെടുത്തവർ എന്റെ അത്രയും മണിസഖാവിനെ അറിയാവുന്ന എനിക്കറിയില്ല, ജയചന്ദ്രൻ അറിയാം. മണിസഖാവ് സത്യസന്ധനായ പച്ച മനുഷ്യനാണ്. അങ്ങനെ അങ്ങനെ കളവൊന്നും പറയും, ഉള്ള ഉളവെന്ന് പറയും. പുള്ളിയുടെ സ്വഭാവം അത്. പുള്ളി പറഞ്ഞ കൊലപാതകത്തിന്റെ ലിസ്റ്റിൽ 13 പേരുടെ പേര് പറഞ്ഞു, 3 പേരെ കൊന്ന മാർഗം എങ്ങനെയാണെന്ന് പറഞ്ഞു. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുകയാണ്, ആ 3 പേരും കൊല ചെയ്യപ്പെട്ടതാണെന്നും ആ കൊലപാതകത്തിന്റെ തെളിവ് ഇല്ലാതെ പ്രതികൾ വെറുതെ വിടപ്പെട്ടതാണെന്നുള്ള സത്യം ഇടുക്കിയിലുള്ള ജനങ്ങൾക്കെല്ലാം അറിയാം. പി സി ജോർജ് ഇതെല്ലാം അംഗീകരിക്കുന്നു. പക്ഷെ തൊടുപുഴ മണക്കാട് മേഖലയിൽ പാർട്ടിക്ക് പലതരത്തിലുള്ള പ്രതിരോധം ഉണ്ടായതിനെ കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ പണ്ട് നടത്തിയ ചെറുത്തുനിൽപ്പിനെ കുറിച്ചാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് അദ്ദേഹം പിന്നീട് തിരുത്തുകയും പാർട്ടി നേതൃത്വം പറഞ്ഞതിന് ശേഷം അദ്ദേഹം പൂർണ്ണമായും താൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. ഇവിടെ പലരും ഉദ്ധരിച്ചത് രാമേന്ദ്രൻ നായരുടെ വെളിപ്പെടുത്തലൊക്കെയാണ്. അദ്ദേഹം ഒരു കുറ്റസമ്മതം നടത്തുകയല്ല ചെയ്തത്, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുണ്ടായ ഒരു പരാമർശം പിന്നീട് അദ്ദേഹം തന്നെ തിരുത്തുന്നു, അത്തരം ഒരു നിലപാടല്ല താൻ എടുത്തതെന്നുള്ളത്. അദ്ദേഹത്തിന്റെ മൊഴി അല്ലാതെ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി അന്വേഷണം മുമ്പോട്ട് പോവുക? വളരെ വ്യക്തമല്ല. ഇങ്ങനെ മാധ്യമ സുഹൃത്തുക്കൾക്കെല്ലാം അറിയാമല്ലോ, മണിസഖാവിനെ അറിയാവുന്നവർക്ക് മുഴുവൻ അറിയാം മണിസഖാവ് പറഞ്ഞത് സത്യമാണ്. അത് തന്നെയല്ല, അവിടെ നിന്ന് കൊലപാതകം അദ്ദേഹം പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞപ്പോ പറഞ്ഞു ഒരുത്തനെ വെടിവെച്ചു കൊന്നു, ഒരുത്തനെ കുത്തിക്കൊന്നു, ഒരുത്തനെ തല്ലിക്കൊന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം തിരുത്തി പറഞ്ഞു, ഞാൻ ഓർക്കട്ടെ, ഒന്നാമത്തെവനെ ഞങ്ങൾ വെടിവെച്ചു കൊന്നു, രണ്ടാമനെ ഞങ്ങൾ ആ തല്ലിക്കൊന്നു, മൂന്നാമനെ ഞങ്ങൾ കുത്തിക്കൊന്നു. മൂന്നും ശരിയാ, അതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ കേരളത്തിലെ ജനങ്ങളും കമ്മ്യൂണിസ്റ്റുകാരും മനസ്സിലാക്കേണ്ട കാര്യം, മണിസഖാവ് നടത്തിയ പ്രസ്താവനയും നമ്മുടെ ടി കെ കമ്മസ് നടത്തിയ പ്രസ്താവനയും ഒക്കെ ഒരു സംശയം വേണ്ട, ഈ ഫാസിസ്റ്റ് സമീപനം സ്വീകരിക്കുന്ന മാസ്റ്റ് പാർട്ടിയുടെ നേതാവായ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നമ്മുടെ കണ്ണൂർ ലോബിയുടെ തീരുമാനപ്രകാരമാണ് ആ പ്രസ്താവന. താങ്കൾ പറഞ്ഞു യോഗത്തിൽ നടത്തിയ പ്രസംഗം അദ്ദേഹം ശുദ്ധനായ മനുഷ്യനായതുകൊണ്ട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞതാണ്, ഇതിൽ തെളിവിന്റെ അതായത് അദ്ദേഹം പറഞ്ഞത് തന്നെ മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് കേസെടുക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ കുറച്ചു കാലം മുമ്പ് കൊട്ടാരക്കരയിൽ ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് സ്വീകരണം നൽകുന്ന വേദിയിൽ ഒരുപക്ഷെ താങ്കളുടെ കൂടെ സാന്നിധ്യത്തിൽ കെ സുധാകരൻ 2 ജഡ്ജിമാർ പണം വാങ്ങുന്നത് താൻ കണ്ടു എന്ന് പരസ്യമായ പ്രസ്താവന നടത്തുകയുണ്ടായി. ആ കേസിന്മേൽ സർക്കാർ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കുകയും FIR സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ടോ? അതിന്റെ പ്രശ്നം എന്താ, പരമോന്നതമായ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞു 20% ജഡ്ജിമാർ കൈക്കൂലിക്കാരാണ്,
അത് പറഞ്ഞ് കേരളത്തിന് മുമ്പിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇപ്പം ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഒരു മഹാനായ വ്യക്തിക്കെതിരെ ഇതുപോലെ അഴിമതി ആരോപണം കേരളത്തിലെ ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ആ നിലയ്ക്ക് സുധാകരൻ പറഞ്ഞത് ശരിയല്ലെന്ന് പറയാൻ ആർക്ക് കഴിയും? ജോർജ്, സുധാകരൻ ജുഡീഷ്യറിയെ പൊതുവായി വിമർശിക്കുകയല്ല ചെയ്തത്. രണ്ട് ജഡ്ജിമാർ അബ്കാരി കേസുമായി ബന്ധപ്പെട്ടു വാങ്ങിയ പണത്തിന്റെ അളവ് അത് താൻ നേരിൽ കണ്ടു എന്നാണ് പറഞ്ഞത്. ദില്ലിയിൽ ഒരു സുപ്രീംകോടതിയിലേക്ക് പോയ ഒരു പരാതിയിന്മേൽ അവിടെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തല്ലാതെ സംസ്ഥാനത്ത് ഈ പറഞ്ഞ പോലെ 118 വകുപ്പ് ചുമത്തിയോ കേസ് രജിസ്റ്റർ ചെയ്തോ FIR സമർപ്പിക്കുകയോ പോലെയുള്ള ഗൗരവമായ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് മുൻകൈ എടുത്തുകൊണ്ടുണ്ടായോ? സുഹൃത്തെ, ഞാൻ ചോദിക്കട്ടെ, അതുപോലെയാണോ മനുഷ്യരെ കുത്തിക്കൊല്ലുക തല്ലിക്കൊല്ലുകയും ചെയ്യുന്നത്? മനുഷ്യരെ കുത്തിക്കൊല്ലുക തല്ലിക്കൊല്ലുക വെടിവെച്ചു കൊല്ലുക, അതും കൈക്കൂലി കേസും തുല്യമാണോ? ഒരു മനുഷ്യരുടെ അടുത്ത് ഒരു തല്ലുന്നതും കൊല്ലുന്നതും രണ്ടും രണ്ടല്ലേ? പക്ഷെ നിയമത്തിന്റെ മുമ്പിൽ നമുക്ക് ഇതിനെ രണ്ടായി വ്യാഖ്യാനിക്കാൻ കഴിയുമോ? പരസ്യമായ പ്രസംഗത്തിൽ രണ്ടായിട്ട് വ്യാഖ്യാനിച്ചേ മതിയാവൂ. ഈ രാജ്യത്ത് അഴിമതി, ഇന്ത്യ രാജ്യം എന്ന് പറയുന്ന മഹത്തായ നമ്മുടെ ഭാരതം, ഗാന്ധിജി രാജ്യമാണല്ലോ അഴിമതിയിൽ എട്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഇവിടെ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും ഉൾപ്പെടെ എല്ലാവരും ബ്യൂറോക്രാറ്റ്സ് ഉൾപ്പെടെ മുഴുവൻ അഴിമതിയിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്ന അറിയത്തില്ലാത്ത ആർക്കാണ്? ജനപ്രതി ഉൾപ്പെടെ അഴിമതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കല്ലേ? ഇതിനെതിരായി ഒരു പോരാട്ടം കേരളത്തിൽ ആവശ്യമല്ലേ? ഉദയഭാനു, ഈ കേസിൽ അദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ നിലനിൽക്കുമോ ഇല്ലയോ, ഇത് രാഷ്ട്രീയ പ്രേരിതമാണോ, ഇത്തരം സംശയങ്ങൾ ഉയരുന്നുണ്ട്. എം എം മണിക്കെതിരെ ഈ പ്രധാനപ്പെട്ട വകുപ്പുകൾ, അതായത് ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടുള്ള കേസ് നിലനിൽക്കുമോ? എങ്കിൽ എന്തുകൊണ്ട്, ഇല്ലെങ്കിൽ എന്തുകൊണ്ട്? സുരേഷ്, എം എം മണിക്കെതിരെ ഇപ്പോൾ എടുത്തിട്ടുള്ള കേസുകൾ നിയമപരമായി നിലനിൽക്കുന്നതല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് പ്രധാന കാരണം തന്നെ ശ്രീ എം എം മണി തൊട്ടടുത്ത ദിവസം അദ്ദേഹത്തിൻ്റെ മേൽ നേതൃത്വത്തിൻ്റെ ഇടപെടൽ കൊണ്ടോ അല്ലോ അത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സമ്മർദ്ദം മൂലമോ തുറന്നു പറയുകയുണ്ടായി, ഞാൻ ഉദ്ദേശിച്ച രീതിയിലല്ല എൻ്റെ പ്രസംഗം വന്നത്, മാത്രമല്ല ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാപരമായി ശരിയല്ല, ഈ രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹം നടത്തിയ പ്രസംഗത്തിലെ ഒരു പ്രത്യേക ശൈലിയിൽ ഈ പ്രസംഗം നടത്തുമ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാർ പാലിക്കേണ്ട ഒരു മര്യാദയുടെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ പറയാൻ പാടുള്ളതേ പറയാവൂ എന്നുള്ള ഒരു ഔചിത്യത്തിൻ്റെ പ്രശ്നമുണ്ട്. ഈ ഔചിത്യത്തിൻ്റെയും മര്യാദയുടെയും എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് മുന്നിൽ കാണുന്ന ജനത്തിൻ്റെ ഒരു ആവേശത്തിന് മറുപടി എന്നോണം പലതും പറഞ്ഞുപോയി. ആ പറഞ്ഞ കാര്യങ്ങളിൽ പിന്നീട് പശ്ചാത്തപിക്കുകയും ചെയ്തു. ആ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാപരമായി ശരിയല്ല എന്ന് കുറിപ്പെഴുതി പിന്നീട് അതിൽ നിന്നും പിൻവാങ്ങുകയും ചെയ്തു. രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ, രാഷ്ട്രീയത്തിലിരിക്കുന്ന ആളുകൾ പ്രസംഗത്തിൽ പലതും പറയുക പതിവാണ്. ആ പറയുന്നതിനെല്ലാം കേസെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കേരളത്തിൽ കേസുകളുടെ ഒരു വലിയ ഒരു മലവെള്ള പാച്ചിൽ തന്നെ ഉണ്ടാകും. PP ഉദയഭാനു, ഇതിലൊരു വ്യത്യാസമുണ്ട്. ഇത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന കൊലപാതക കേസുകളാണ്. ഇവിടെ എം എം മണി പ്രസംഗിച്ച സമയത്ത് കൊല്ലപ്പെട്ട വ്യക്തികൾ, അവർ കൊല്ലപ്പെട്ട വർഷം, അവരുടെ കൊല്ലപ്പെടാനിടയായ സാഹചര്യം, എങ്ങനെ കൊന്നു, ഇത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമായി പറയുകയും പിന്നീട് ഒരുപക്ഷെ മാധ്യമങ്ങളുടെ സാന്നിധ്യത്തിൽ ഇത് വിവാദമാവുകയും പാർട്ടി നേതൃത്വം ഇടപെടുകയും ഒക്കെ ചെയ്തപ്പോൾ അദ്ദേഹം തിരുത്തിയെങ്കിൽ കൂടി, ആ കാലത്തും CPMന്റെ ജില്ലയിലെ ഏറ്റവും സജീവ പ്രവർത്തകനായ അദ്ദേഹം നടത്തിയ ആ ഒരു പരാമർശത്തെ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റുമോ അന്വേഷണ ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ ഒരു ഭരണകൂടത്തിനോ? സുരേഷ്, ഞാൻ ഇതിനെ കാണുന്നത് നിയമപരമായ ഒരു വിഷയം എന്നതിലുപരി ഇതിനൊരു ധാർമ്മികതയുടെ വിഷയമുണ്ട്. പൊതുപ്രവർത്തകർ കാണിക്കേണ്ട ഒരു അച്ചടക്കത്തിലെ ഒരു മര്യാദയുടെയും ഒരു ഭാഗം അതാണ് ഇവിടെ ലംഘിക്കപ്പെട്ടിട്ടുള്ളത്. ആ ലംഘനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പൊതുസമൂഹം ഇതിനെ തെറ്റാണെന്ന് വ്യാഖ്യാനിക്കുകയും ആ വ്യാഖ്യാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീമാൻ മണി നടത്തിയ പ്രസ്താവനയെ അല്ലെങ്കിൽ പ്രസംഗത്തിൻ്റെ ശൈലിയെ എപ്രകാരം നിയമത്തിൻ്റെ മുമ്പിൽ ശിക്ഷിക്കുന്ന രീതിയിൽ ആക്കി തീർക്കാം എന്ന ഒരു കണ്ടെത്തലും നടത്തുകയുണ്ടായി. ആ കണ്ടെത്തലാണ് ഇപ്പോൾ നിയമപരമായി നിലനിൽക്കുന്നതാണോ ഇല്ലയോ എന്ന വിഷയം ചർച്ച ചെയ്യപ്പെടുന്ന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ശ്രീ ഉദയഭാനു, അത് മണി ഒരു രാഷ്ട്രീയ നേതാവായതുകൊണ്ടും അദ്ദേഹം പ്രതിപക്ഷത്തിരിക്കുന്നതുകൊണ്ടും TP ചന്ദ്രശേഖരൻ വധം പോലെയുള്ള ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടും ഒക്കെ ഒരുപക്ഷെ ഇപ്പോൾ അങ്ങനെ ഒരു വിലയിരുത്തലിന് ഒരു പരിധിവരെ പ്രസക്തി ഉണ്ടാകും. പക്ഷേ അതേ സമയം തന്നെ ഒരു കൊലപാതകം നടന്നു, ആ കേസിൻ്റെ യഥാർത്ഥ പ്രതികൾ പിടിക്കപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ തന്നെ പതിറ്റാണ്ടുകൾക്ക് ശേഷമോ എപ്പോഴെങ്കിലുമോ ഇതിൻ്റെ യാഥാർത്ഥ്യം അറിയാവുന്ന ഒരാൾ അറിഞ്ഞോ അറിയാതെയോ ഒരു കാര്യം പുറത്തു പറയുകയാണെങ്കിൽ, ആ കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ചാൽ കുറച്ചുകൂടി വസ്തുക്കൾ പുറത്തു വരുമെന്ന് ബോധ്യമുണ്ടെങ്കിൽ അത് അന്വേഷിക്കേണ്ടത് തന്നെയല്ലേ? തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടത് തന്നെയാണ്. അന്വേഷിച്ചാൽ വെളിപ്പെടുമെങ്കിൽ, ഇത് അന്വേഷണം നടത്തുന്നതിന് വേണ്ടി അദ്ദേഹം വെളിപ്പെടുത്തി എന്ന് പറയപ്പെടുന്ന കാര്യം അദ്ദേഹം തന്നെ തൊട്ടടുത്ത ദിവസം പിൻവലിക്കുകയുണ്ടായി. അത് ഞാൻ ഉദ്ദേശിച്ച രീതിയിലല്ല ഒരു ഭാഷ എന്ന നിലയിൽ എൻ്റെ കയ്യിൽ നിന്നും പുറത്തു വന്നത്.
അതിൽ വസ്തുതാപരമായിട്ട് ഇത് രാമചന്ദ്രൻ നായരുടെ വെളിപ്പെടുത്തലും ഇതുമായിട്ട് ഒരു സമാനതയുമില്ല. രാമചന്ദ്രൻ ഒരു കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളിയായിരുന്ന ആളാണ്. വർഷങ്ങളായി മനസ്സിൽ പുകഞ്ഞുകൊണ്ടിരുന്ന ഒരു സത്യം അദ്ദേഹത്തിന് പുറത്തു പറഞ്ഞാൽ മാത്രമേ പിന്നീട് മുക്തി നേടൂ എന്നുള്ള ഒരു മാനസികാവസ്ഥയിൽ എത്തിച്ചേർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പുറത്തു പറഞ്ഞതാണ്. അത് കുറ്റകൃത്യത്തിൽ നേരിട്ടുള്ള പങ്കാളിത്തത്തിന് ഇവിടെ ശ്രീ മണി പറഞ്ഞു എന്ന് പറയപ്പെടുന്ന കാര്യം അദ്ദേഹത്തിന് നേരിട്ടുള്ള അറിവ് ഉള്ള സംഭവത്തെക്കുറിച്ചാണ്. അതൊരു വീമ്പു പറച്ചിലിൻ്റെ ഒരു അല്ലെങ്കിൽ അതുപോലുള്ള ഒരു പൊങ്ങച്ചം പറച്ചിലിൻ്റെ അപ്പുറത്തേക്ക് ഒരു യാഥാർത്ഥ്യബോധത്തോടെ പറഞ്ഞതാണ് എന്ന് വസ്തുതാപരമായി വിലയിരുത്താവുന്ന സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഇല്ലാത്തിടത്തോളം കാലം ഈ ഇപ്രകാരം ഒരു അന്വേഷണം കേവലം രാഷ്ട്രീയമായിട്ട് ഇപ്പോൾ കുറച്ച് നാൾ പറഞ്ഞുകൊണ്ട് നടക്കാനായിട്ട് രാഷ്ട്രീയക്കാർക്ക് കഴിയും. അതല്ലാതെ നിയമപരമായി യാതൊരു സംഭാവനയും ചെയ്യാനായിട്ട് അതിന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ തിരിച്ചു വരാം. ശ്രീ കെ കെ ജയചന്ദ്രൻ നിയമപരമായി ഇത് നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായും ചർച്ച ചെയ്തത്. പക്ഷെ അതോടൊപ്പം തന്നെ ഒരു രാഷ്ട്രീയ ധാർമ്മികതയുടെ ഒരു വലിയ പ്രശ്നവുമുണ്ട്. കാരണം ടി പി ചന്ദ്രശേഖരൻ വധത്തിന് ശേഷം സി പി എമ്മിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ഉപയോഗിച്ച ഭാഷാ ശൈലി, പദപ്രയോഗങ്ങൾ ഇതൊക്കെ സി പി എം പോലൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതാണോ? സംഘടനാ തലത്തിൽ എം എം മണിക്കെതിരെ കൂടുതൽ നടപടികൾ ഉണ്ടാകും എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. അല്ല, അതെല്ലാം ഞങ്ങളുടെ സംഘടനാപരമായ കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ പാർട്ടിയുടെ അദ്ദേഹം കൂടി അംഗമായിട്ടുള്ള ഘടകം ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനമെടുക്കും. അതിനുള്ളത് ഞങ്ങളുടെ പാർട്ടിയുടെ സംഘടനാ സംവിധാനം അതാണ്. അതൊന്നും എനിക്കിപ്പോ ഇവിടെ പറയാൻ കഴിയില്ല. ഇവിടെ പ്രശ്നം അദ്ദേഹം നടത്തിയ പ്രസംഗം ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും ഒരു നിലയിലും ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കപ്പെടാൻ കഴിയുന്നതല്ല എന്ന കാര്യം പാർട്ടിയുടെ അഖിലേന്ത്യാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഇതോടകം വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, വെള്ളിയാഴ്ച വൈകുന്നേരമാണ് അദ്ദേഹം ഈ പ്രദേശത്തൊരു പൊതുയോഗത്തിൽ പ്രസംഗിക്കുന്നത്. ഏതാണ്ട് പിറ്റേ ദിവസം ഉച്ചയോടുകൂടി മാധ്യമങ്ങളിൽ ഇത് വലിയ ചർച്ചയായി വരുന്നു. ആദ്യ പ്രതികരണത്തിൽ എം എം മണി പറഞ്ഞത് ഞാൻ പറഞ്ഞത് തന്നെയാണ്, അതിൽ ഉറച്ചു നിൽക്കുന്നു, കൂടുതലൊന്നും പറയാനില്ല. വൈകുന്നേരത്തോടുകൂടി ഒരു പക്ഷേ പിന്നീട് അദ്ദേഹം ഏഷ്യാനെറ്റ് ന്യൂസിന് തന്നെ ന്യൂസ് അവറിൽ പറഞ്ഞത് പാർട്ടി നേതൃത്വം ഇടപെട്ടതിന് ശേഷമാണ് താൻ ഈ പ്രസ്താവന തിരുത്താൻ തയ്യാറായത് എന്നുള്ളതാണ്. അതിനുശേഷം പാർട്ടി സംസ്ഥാന സെക്രട്ടറി അദ്ദേഹത്തെ പരസ്യമായി തള്ളി പറയുകയും ചെയ്തു. പാർട്ടി നേതൃത്വത്തിന് ഒരു ഇടപെടലില്ലായിരുന്നുവെങ്കിൽ എം എം മണി തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുമായിരുന്നു എന്ന് വേണമെങ്കിലും വ്യാഖ്യാനിച്ചുകൂടെ? അങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാവുന്നതാണ്. പക്ഷേ അത് മാത്രമല്ലല്ലോ, ഞാൻ ഈ പറഞ്ഞ രൂപത്തിലാണ് ഞാനത് മനസ്സിലാക്കിയിരുന്നത് എന്ന കാര്യത്തിലും അതിനൊരു വ്യാഖ്യാനം വരാമല്ലോ. ഞാൻ തിരിച്ചു വരാം. ദില്ലിയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി പ്രശാന്ത് രഘുവംശന്ത് ആയിരുന്നു. പ്രശാന്ത്, ദേശീയ മാധ്യമങ്ങളടക്കം ഇതൊരു വലിയ പ്രശ്നമായി ഉയർത്തിക്കൊണ്ട് വന്നു. തീർച്ചയായിട്ടും സി പി എം കേന്ദ്ര നേതൃത്വത്തിന് പോലും ഇതിലൊരു പ്രതിരോധത്തിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടറി നടത്തിയ വാർത്താ സമ്മേളനം ഒരു പക്ഷേ ഒരു പരസ്യമായ ശാസന എന്ന് വേണമെങ്കിൽ പോലും വ്യാഖ്യാനിക്കാം. അതുകൊണ്ട് മാത്രം ഒതുങ്ങുമോ എം എം മണിക്കെതിരെ സി പി എമ്മിൻ്റെ സംഘടനാ തലത്തിലുള്ള നടപടി?